ഗുഡ് മോർണിംഗ് ചിൽഡ്രൻ. നമുക്ക് ഈ സൗണ്ട്സ് ഉള്ള വേർഡ്സിൻ്റെ റൈമിംഗ് വേർഡ്സ് പഠിക്കാം. ഓക്കെ, വാട്ട് ഈസ് ദീസ്? സുന്ദരക്കുട്ടനായ ഒരു പൂച്ചക്കുട്ടിയാണല്ലേ. ഇതിനെ നമ്മൾ ഇഷ്ടത്തോടെ വളർത്തുന്നതുകൊണ്ട് നമ്മളിതിനെ പെറ്റ് എന്ന് പറയും. എന്താണ് പെറ്റ്? നമ്മൾ ഇഷ്ടത്തോടുകൂടി വീട്ടിൽ വളർത്തുന്ന ഡോഗ്, ക്യാറ്റ്, ഇതിനെയൊക്കെ പെറ്റ് അനിമൽസാണ്. അപ്പോൾ ഇതിനെ പെറ്റ് എന്ന് പറയണം. അപ്പോൾ നമുക്ക് പെറ്റിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് നോക്കിയാലോ? നോക്കിക്കോളൂ. PET പെറ്റ്. പെറ്റ് PET പെറ്റ്. കണ്ട ET വെച്ചുള്ള റൈമിംഗ് വേർഡ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കിക്കോളൂ. MET മെറ്റ്. കണ്ടോ ET വന്നിട്ടുണ്ട് അല്ലേ? പെറ്റ്, മെറ്റ്. LET ലെറ്റ്. ലെറ്റ്. ഓക്കെ നെക്സ്റ്റ് നോക്കിക്കോളൂ. ഗെറ്റ്. GET ഗെറ്റ്. GET ഗെറ്റ്. നെക്സ്റ്റ് BET ബെറ്റ്. BET ബെറ്റ്. ഓക്കെ, മെറ്റ്, ലെറ്റ്, ഗെറ്റ്, ബെറ്റ്. മെറ്റ്, ലെറ്റ്, ഗെറ്റ്, ബെറ്റ് അല്ലേ? ഏതൊക്കെയാണ്? മെറ്റ്, ലെറ്റ്, ഗെറ്റ്, ബെറ്റ്. പെറ്റ്, മെറ്റ്, ലെറ്റ്, ഗെറ്റ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. വാട്ട് ഈസ് ദീസ്? നമ്മുടെ കാലാണല്ലേ. കാലിന് എങ്ങനെ ഇംഗ്ലീഷ് പറയണേ? ലെഗ്. എന്താണ്? ലെഗ്. LEG ലെഗ്. ഒന്ന് പറഞ്ഞേ. LEG ലെഗ്. ലെഗ്, എഗ് അല്ലേ? എഗ്. അത് വെച്ചിട്ടുള്ള റൈമിംഗ് വേർഡ്സ് നമുക്ക് പഠിക്കണം അല്ലേ? LEG ലെഗിൻ്റെ വെച്ചിട്ടുള്ള റൈമിംഗ് വേർഡ്സ് ആണ്. BEG ബഗ്. BEG ബഗ്. BEG ബഗ്. BEG ബഗ്. നെക്സ്റ്റ് EGG എഗ്. എന്താണ്? EGG എഗ്. EGG എഗ്. ബെഗ്, എഗ്. നെക്സ്റ്റ് PEG പെഗ്. PEG പെഗ്. ഓക്കെ, അപ്പം നമ്മൾ ലെഗ് വെച്ചുള്ള റൈമിംഗ് വേർഡ്സ് ആണ്. എഗ് വെച്ചുള്ള റൈമിംഗ് വേർഡ്സ്. ലെഗ്, ബെഗ്, എഗ്, പെഗ്. ലെഗ്, ബെഗ്, എഗ്, പെഗ്. ലെഗ്, ബെഗ്, എഗ്, പെഗ്. എളുപ്പമല്ലേ? EG ആണല്ലേ വന്നിരിക്കുന്നത്. ഗ അല്ലേ? ലെഗ്. ലെഗ്. ബഗ്. എഗ്. പെഗ്. ഓക്കെ, അപ്പോൾ 2 ടൈപ്പുള്ള റൈമിംഗ് വേർഡ്സാണ് നമ്മളിങ്ങനെ പഠിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ ഹോംവർക്ക് നോക്കാം. ഇതിൻ്റെ ഹോംവർക്കിൽ നമുക്ക് ഇന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ് എഴുതി പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പഠിച്ച ഈ റൈമിംഗ് വേർഡ്സ് 3 പ്രാവശ്യം വീതം എഴുതണം. പെറ്റ്, മെറ്റ്, ലെറ്റ്, ഗെറ്റ്, ബെറ്റ് എന്നുള്ളത് 3 പ്രാവശ്യം എഴുതണം. ലെഗ്, ബെഗ്, എഗ്, പെഗ് എന്നുള്ളതും 3 പ്രാവശ്യം എഴുതണം. പെറ്റ്, ലെഗിൻ്റെ സ്പെല്ലിങ് കാണാതെ പഠിക്കണം. ഓക്കെ, അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമല്ലേ പഠിക്കാൻ? ഓരോ പ്രൊണൗൺസിയേഷൻ അനുസരിച്ച് ഓരോ ലെറ്റർ മാറ്റി എഴുതണം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ റൈമിംഗ് വേർഡ്സും കിട്ടും. ഓക്കെ, ഇപ്പോൾ പെറ്റ്, മെറ്റ്, ലെറ്റ്, ഗെറ്റ്, ബെറ്റ്, ലെഗ്, ബെഗ്, എഗ്, പെഗ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പറഞ്ഞും പഠിക്കണം. റൈമിംഗ് വേർഡ്സ് പറഞ്ഞു പഠിക്കണം. അതുപോലെ തന്നെ പെറ്റ്, ലെഗിൻ്റെ സ്പെല്ലിങ് കാണാതെ പഠിക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്ര എഴുതുക. നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.